ഇവൻ സുഖമില്ലാതിരിക്കുന്ന തന്റെ ഗേൾഫ്രണ്ടിനെ കാണാനായി വരുന്നു. അപ്പോൾ അവളുടെ ബെഡിൽ ഒരു പാമ്പിന്റെ വാല് കണ്ടവൻ ഷോക്കാവുന്നു. തന്റെ ഗ്രാമത്തിൽ വന്ന സ്നേക് ഡീമനെ പറ്റി ഓർമ്മ വന്നവൻ ഉടനെ തന്നെ അവളെ രക്ഷിക്കുന്നതിനായി ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റുന്നു. അതിനുശേഷമാണ് മനസ്സിലാവുന്നത് ആ സ്നേക് ഡീമൻ അവൾ തന്നെയാണ്. പേടിച്ചു പോയവൻ അവിടെ നിന്ന് വേഗത്തിൽ ഓടുന്നു. അത് കണ്ട ഗേൾഫ്രണ്ടിന് സങ്കടം വരുന്നു. എത്രത്തോളം ഡീപ്പായി സ്നേഹിച്ചാലും തന്നെ പറ്റിയുള്ള സത്യം മനസ്സിലാക്കിയത് കൊണ്ട് അവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് വിചാരിച്ച് കരയാൻ തുടങ്ങുന്നു. പക്ഷെ അവൾ വിചാരിച്ചതിന് വിപരീതമായി പോയ വേഗത്തിൽ തന്നെ അവൻ വെള്ളവും പച്ചമരുന്നുകളുമായി വരുന്നു. ആക്ച്വലി വീക്കായ പാമ്പുകൾ മൾബറി ഇലകൾ കഴിച്ചാൽ സുഖം പ്രാപിക്കുമെന്ന് അവനൊരു ബുക്കിൽ വായിച്ചിരുന്നു. അവളെ ആ ഇലകൾ കഴിക്കാൻ പറഞ്ഞ് രാത്രി മുഴുവൻ അടുത്ത് തന്നെ ഇരുന്ന് കെയർ ചെയ്യുന്നു. അതിനുശേഷം രാവിലെ ആയതും അവളെ സേഫ് ആയിരിക്കാൻ പറഞ്ഞ് വീണ്ടും ഇലകൾ ശേഖരിക്കുന്നതിനായി അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് സ്നേക് ഡീമനെ പിടിച്ചെന്ന് പറഞ്ഞ് ആളുകൾ കൂട്ടം കൂടി നോക്കി നിൽക്കുന്നു. അത് കേട്ട് ഷോക്കായവൻ അത് തന്റെ ഗേൾഫ്രണ്ട് ആയിരിക്കുമെന്ന് വിചാരിച്ച് അടുത്ത് വന്ന് നോക്കുമ്പോൾ അത് വേറൊരു പെണ്ണാണ്. അവിടെ നിന്ന് തിരിച്ചു പോകാൻ തുടങ്ങിയവൻ അവർ ആ പെണ്ണിനോട് പെരുമാറുന്ന രീതി കണ്ട് അവളെ മോചിപ്പിക്കാൻ പറയുന്നു. പക്ഷെ ആളുകൾ അവനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോകാൻ പറയുന്നു. എന്നാൽ അവനവിടെ മറഞ്ഞിരുന്ന് എല്ലാവരും പോയി കഴിഞ്ഞതും അവളുടെ അടുത്തേക്ക് വന്ന് മൾബറി ഇലകൾ കഴിക്കാൻ പറയുന്നു. നോക്കുമ്പോൾ അവൾ നോർമലായ ഒരു പെണ്ണാണ്. അവിടെയുള്ളവർ നല്ലവരെ പറ്റിച്ച് പണം തട്ടുന്നതിനായാണ് ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചത്. അവിടേക്ക് വന്ന ആളുകൾ അവനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയതും ആ പെണ്ണവനെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ആളുകൾ അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങിയതും മറഞ്ഞിരുന്ന അവന്റെ ഗേൾഫ്രണ്ട് അവരെ രക്ഷിക്കുന്നു. അതിനുശേഷം അവൻ മൾബറി ഇലയും കൊണ്ട് വീണ്ടും വീട്ടിലേക്ക് വരുമ്പോൾ ഗേൾഫ്രണ്ട് അവനെ കാത്തിരിക്കുന്നു. അവൻ വന്നതും ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൻ തന്റെ ജീവിതത്തിൽ അവളെ ഒരിക്കലും പിരിയില്ലെന്ന് സത്യം ചെയ്യുന്നു. ഉടനെ പാമ്പിന്റെ രൂപത്തിലേക്ക് മാറിയവൾ ഈ സത്യം തെറ്റിച്ചാൽ നിന്നെ ഞാൻ വിഴുങ്ങുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു.